ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ മിക്സിയിലും അതിൻ്റെ ജാറുകളിലും അഴുക്ക് പിടിക്കുന്നത് എങ്ങനെ കളയാമെന്നുള്ള ഒരു വീഡിയോ ആണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് നമ്മുടെ മിക്സി പുതുപുത്തനാക്കിയെടുക്കാം. നോക്കിക്കേ, നമ്മുടെ മിക്സി എന്തഴുക്ക് പിടിച്ചാണ് ഇരിക്കുന്നത്. പ്രത്യേകിച്ച് ജാറിൻ്റെ അടിഭാഗമൊക്കെ നല്ലതുപോലെ അഴുക്ക് പിടിച്ചിരിക്കുന്നതൊക്കെ കളയാൻ വളരെ ബുദ്ധിമുട്ടാണ്. നമുക്ക് മിക്സിയും ഒപ്പം തന്നെ ജാറും നമുക്കൊന്ന് നീറ്റാക്കിയെടുക്കാം. അതിനായിട്ട് നമുക്ക് മിക്സിയുടെ ഈ ഭാഗത്തേക്ക് നമുക്ക് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. മിക്സിയുടെ ജാറിനകത്തും നമ്മൾ ഈ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുക. കുറച്ചായിട്ട് ഇടരുത്, എന്തുമാത്രം അഴുക്കുണ്ടോ അതനുസരിച്ച് ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. അതായത് നല്ല പത വരുന്നത് വരെ വിനാഗിരി ഒഴിച്ചു കൊടുക്കണം. ഇപ്പം നമ്മൾ ജാറിനകത്തും മിക്സിയിലും നല്ലതുപോലെ ഒഴിച്ചു കൊടുത്തിരിക്കുകയാണ്. നമുക്കിത് ഒരു 15 മിനിറ്റ് 20 മിനിറ്റ് ഇങ്ങനെ വെക്കാം. ഞാനൊരു ബേസിനിലേക്ക് മിക്സിയും ജാറും ഇറക്കി വെച്ചിരിക്കുകയാണ്. കാരണം ഇനി ക്ലീൻ ആക്കുമ്പം ടേബിൾ ക്ലോത്തിൽ വീഴും. നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് നമുക്കൊരു പേസ്റ്റ് രൂപത്തിൽ ബേക്കിംഗ് സോഡയും കൂടെ വെച്ചൊരു പേസ്റ്റ് രൂപത്തിലുള്ളത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ടോട്ടൽ നമ്മുടെ മിക്സി ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടിയാണ്. ഇതിലേക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഒഴിച്ചു കൊടുക്കണം. നമുക്കിത് വെള്ളമാക്കരുത്, പേസ്റ്റാക്കി എടുക്കാനുള്ളതാണ്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ലിക്വിഡ് സോപ്പും കൂടെ ഒഴിച്ചു കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇതുകൊണ്ട് വേണം നമുക്ക് മിക്സിയുടെ പുറവും അകവും എല്ലാം വൃത്തിയാക്കാനായിട്ട്. നമുക്ക് ഈ മിക്സിയുടെ ജാറിൻ്റെ അടപ്പുകളൊക്കെ ഒന്ന് ഇത് പുരട്ടി വെക്കാം. 2 അടപ്പും നല്ലതുപോലെ ഈ പേസ്റ്റ് രൂപത്തിലുള്ള സോഡാപ്പൊടിയെല്ലാം ഞാൻ നല്ലപോലെ പുരട്ടി വെച്ചു. ഇനി നമുക്ക് ഇതിൻ്റെ വയറിൽ കൂടെ പുരട്ടി കൊടുക്കണം. ഇപ്പോൾ ഒരു 15 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഇത് മിക്സിയുടെ സൈഡിലും എല്ലാം ഒന്ന് പുരട്ടി കൊടുക്കാം. നമ്മളിപ്പം ഈ പേസ്റ്റ് രൂപത്തിലുണ്ടാക്കിയത് ജാറിലും ആ വയറിലും ഈ മിക്സിയുടെ അകത്തും പുറത്തും എല്ലാ ചെറിയ ചെറിയ ഹോളുള്ളിടത്തും അടപ്പിലും എല്ലാം പുരട്ടി കൊടുത്തിരിക്കുകയാണ്. നമുക്ക് കണ്ടോ, തൊട്ട ഉടനെ തന്നെ എല്ലാം ക്ലീനായിട്ട് വരുന്നുണ്ട്. നമുക്കെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യാം. നമുക്കാദ്യം ഈ മിക്സിയുടെ ജാറ് വെള്ളം കൊണ്ട് തന്നെ കഴുകിയെടുക്കാം. അപ്പോൾ അതിനകത്തെ അഴുക്കെല്ലാം പോയത് നമുക്കൊന്ന് കാണാം. നമ്മൾ ജാറെല്ലാം നല്ലപോലെ കഴുകി ഉണങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് ഒരു കോട്ടൺ തുണിയുണ്ട്, നനച്ചിട്ട് ഇതൊന്ന് തുടച്ചെടുക്കാം. എല്ലാം നല്ല ക്ലീൻ ആക്കിയിരിക്കുകയാണ്. ഇതിൻ്റെ അകമൊന്ന് നോക്കിക്കേ, സൈഡൊക്കെ നോക്കിക്കേ, എല്ലാം നല്ല നീറ്റാക്കിയിട്ടുണ്ട്. നമുക്കിനി ജാറും കൂടെ കാണാം. അതിൻ്റെ പിടിയൊക്കെ എന്ത് ഭംഗിയായിട്ടാണ് ഇരിക്കുന്നത് നോക്കിക്കേ. അടിവശം നോക്കാം, നല്ല ക്ലീനായിട്ടിരിക്കുകയാണ്. എൻ്റെ അടപ്പാണെങ്കിൽ വാഷറൊക്കെ ഞാൻ എടുത്ത് നീറ്റായിട്ട് കഴുകിയതാണ്.
ബേക്കിംഗ് സോഡയും വിനാഗിരിയും സോപ്പ് സൊല്യൂഷനൊക്കെ ഉള്ളത് കൊണ്ടാണ് നല്ല നീറ്റായിട്ടിരിക്കുന്നത്. നല്ലതുപോലെ ഇത് ഞാൻ തുടച്ചെടുത്തു. അതുപോലെ എൻ്റെ ഈ മിക്സി വിഗാർഡിൻ്റേതാണ്. വിഗാർഡിൻ്റെ മിക്സി നന്നായിട്ട് അരയ്ക്കുകയും പൊടിക്കുകയും ഒക്കെ ചെയ്യാം. ഇതിന് 750 വാട്ടാണ്. അതുകൊണ്ട് മിക്സി ആരെങ്കിലും വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ ഞാൻ ഇത് റെക്കമെൻഡ് ചെയ്യുകയാണ്. നല്ല മിക്സിയാണ്, അരയ്ക്കുന്നതിലും പൊടിക്കുന്നതിലും ഒക്കെ നല്ല മിക്സിയാണ്. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നല്ല വീഡിയോയുമായിട്ട് വരുന്നത് വരെ ബൈ.